ഇതാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ലോറിയുടെ ടയർ ഇപ്പോൾ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. വിനിഷ, വളരെ നിർണായകമായ ഒരു വിവരമാണ് ഇത്, ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്, വളരെ പ്രധാനപ്പെട്ട ദൃശ്യം. അദ്ദേഹം കണ്ടെത്തിയ ഒരു ടയറിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ടയറിൻ്റെ ഭാഗം ഉയർത്തിക്കൊണ്ടിരിക്കുന്നു, രണ്ട് ടയറിൻ്റെ ഭാഗമാണ് പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇന്ന് ഈശ്വർ മാൽപ്പയാണ് ഇതിനടിയിൽ പരിശോധന നടത്തിക്കൊണ്ട് ഒരു ടയറിൻ്റെ ഭാഗമുള്ളതായി കണ്ടെത്തിയത്. ഇതേത് വാഹനത്തിൻ്റെതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ആ ടയറിൻ്റെ ഭാഗം ഇപ്പോൾ പുറത്തെത്തിച്ചു കഴിഞ്ഞു. ഈശ്വർ മാൽപ്പെ ഇവിടെ ഇന്ന് രാവിലെ മുതൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഈ വാഹനത്തിൻ്റെ ഭാഗം കണ്ടെത്തിയത്, ടയറിൻ്റെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. രണ്ട് ടയറിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതിപ്പോൾ പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 68-ാമത്തെ ദിവസം, അപകടം നടന്ന 68-ാമത്തെ ദിവസമാണ് നിർണായകമായ ആ വഴിത്തിരിവുണ്ടാകുന്നത്. അർജുൻ്റെ വാഹനം കാണാതായ സ്ഥലത്ത് അർജുൻ്റെ വാഹനം മാത്രമാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നാണ് അധികൃതർ പറഞ്ഞിരുന്നത്. അങ്ങനെയെങ്കിൽ ഈ വാഹനം അർജുൻ്റെതാണോ, അർജുൻ്റെ വാഹനത്തിൻ്റെതാണോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ജൂലൈ 16-ാം തീയതിയാണ് അപകടം നടന്നത്. ജൂലൈ 16-ാം തീയതി രാവിലെ 8:30-ഓടുകൂടിയാണ് അപകടം നടന്നത്. അതിനുശേഷം 68-ാം ദിവസമാണ് ഇങ്ങനെ ടയറിൻ്റെ ഭാഗം കണ്ടെത്തുന്നത്, ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആദ്യ ദിവസത്തെ പരിശോധനയിൽ കണ്ടെത്തുന്നത്. വിനിഷ.